ലോക സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ഓസ്കാർ പുരസ്കാര വേദിയിൽ പ്രതീക്ഷ തെറ്റിച്ചില്ല പാരസൈറ്റും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോക്കർ ജോവാക്കിൻ ഫീനിക്സും. ഏഷ്യൻ മികവ് നിറഞ്ഞു നിന്ന 92-ാം ഓസ്കാർ വേദിയിൽ ദക്ഷിണ കൊറിയൻ ചിത്രം പാരസൈറ്റ് നേടിയത് 4 പുരസ്കാരങ്ങളാണ്. ജോക്കറിലെ പ്രകടനത്തിന് ജോവാക്കിൻ ഫീനിക്സ് മികച്ച നടനായപ്പോൾ ജൂഡിയിലെ പ്രകടനം റെനി സെൽവഗറി മികച്ച നടിയാക്കി മാറ്റി. പാരസൈറ്റ് ഒരുക്കിയ ബോങ് ജുഹോയാണ് മികച്ച സംവിധായകൻ. മികച്ച അന്താരാഷ്ട്ര സിനിമ ഉൾപ്പെടെ ഏഷ്യൻ സിനിമ പാരസൈറ്റ് പ്രധാന 4 പുരസ്കാരം നേടിയായിരുന്നു ആദരിക്കപ്പെട്ടത്. 3 പുരസ്കാരം നേടി 1917 ഒപ്പം നിന്നു. 2 പുരസ്കാരങ്ങൾ വീതം നേടി ജോക്കറും ഫോർ ബേസസ് ഫെറാരിയും മികവ് തെളിയിച്ചു. മികച്ച സംവിധായകനായി ഓസ്കർ വേദിയിൽ നിറഞ്ഞു നിന്നത് കൊറിയൻ സംവിധായകൻ ബോങ് ജുഹോ ആയിരുന്നു. ഹോളിവുഡ് സംവിധായകരെ ഒന്നടങ്കം പിന്തള്ളിയായിരുന്നു ഒരു ഏഷ്യക്കാരൻ മികച്ച സംവിധായകനായി മാറിയത്. ഓസ്കാറിൽ ഒരു ഏഷ്യൻ സിനിമയ്ക്ക് ഇത്രയേറെ അംഗീകാരം കിട്ടുന്നത് ഇത് ആദ്യമാണ്. സംവിധായകനും മികച്ച സിനിമയുമായി ഒരു ഏഷ്യൻ ചിത്രം തിരഞ്ഞെടുക്കപ്പെടുന്നതും ഇത് ആദ്യം തന്നെ. മികച്ച വിദേശ ഭാഷ ചിത്രം, മികച്ച തിരക്കഥ, മികച്ച സംവിധാനം എന്നിങ്ങനെ 3 പ്രമുഖ പുരസ്കാരവും ഈ ദക്ഷിണ കൊറിയൻ ചിത്രം കുറിച്ചു. പാരസൈറ്റ് ഒരുക്കിയ ബോങ് ജുഹോ ആങ് ജുങ്ഹ്വാനും തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങി. നടനുള്ള പുരസ്കാരം പ്രതീക്ഷ തെറ്റിക്കാതെ തന്നെ ജോക്കറിലെ പ്രകടനത്തിന് ജോവാക്കിൻ ഫീനിക്സ് കരസ്ഥമാക്കി. ജോക്കറാകാൻ കാട്ടിയ ആത്മസമർപ്പണത്തിൽ ഗോൾഡൻ ഗ്ലോബിലെ പുരസ്കാരത്തിന് പിന്നാലെയാണ് ഓസ്കാറും ഫീനിക്സിനെ തേടി വരുന്നത്. ജൂഡിയിലെ പ്രകടനത്തിന് റെനി സെൽവഗർ പുരസ്കാരം നേടി. നടിയും പാട്ടുകാരിയുമായ ജൂഡിയുടെ ജീവിതം പകർത്തിയ ചിത്രത്തിൽ ജൂഡിയായുള്ള പകർന്നാട്ടമായിരുന്നു റെനി സെൽവഗറെ പുരസ്കാരത്തിന് അർഹയാക്കിയത്. സൂപ്പർ താരം ബ്രാഡ് പിറ്റിന് വൺസ് അപ്പോൺ എ ടൈം ഇൻ ഹോളിവുഡ് എന്ന ചിത്രത്തിനാണ് ഏറ്റവും മികച്ച സഹനടനുള്ള പുരസ്കാരം കിട്ടിയത്. മാരേജ് സ്റ്റോറിയിലെ ഡിവോഴ്സ് അഭിഭാഷകയെ അവതരിപ്പിച്ച പ്രകടനം ലോറ ഡേണിനെ മികച്ച സഹനടിയാക്കി. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിന് പിന്നാലെയാണ് ലോറ ഡേണിനെ തേടി ഓസ്കാറും എത്തിയിരിക്കുന്നത്. 1917 ലോകമഹായുദ്ധത്തിന്റെ ഭീകരതയും അതിനെ മറികടക്കാൻ നടത്തുന്ന സമാധാന ശ്രമങ്ങളും പറഞ്ഞ് 1917 ക്യാമറ ചലിപ്പിച്ച റോജർ ഡീക്കിൻസിന്റെ മികവിനാണ് ഛായാഗ്രഹണത്തിനുള്ള അംഗീകാരം. 2-ാം തവണയാണ് ഡീക്കിൻസ് പുരസ്കാര ജേതാവാകുന്നത്. 2018 ബ്ലേഡ് റണ്ണർ 2049 ക്യാമറ ചലിപ്പിച്ചും ഡീക്കിൻസ് വിജയം നേടിയിരുന്നു. നടന് പുറമേ മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരവും ജോക്കറിന് ലഭിച്ചു. ഹിൽദർ ഗുദനോതിത്തർ നേടി. ഇതാദ്യമായിട്ടാണ് ഒരു വനിത പശ്ചാത്തല സംഗീതത്തിനുള്ള ഓസ്കാർ പുരസ്കാരത്തിന് അർഹയായത്. ഐസ്ലാൻഡിൽ നിന്നുള്ള ഈ സംഗീതജ്ഞ ജോക്കറിലെ നായകന്റെ വേദനയും പ്രതിഷേധവും പശ്ചാത്തല സംഗീതത്തിൽ ഒരുക്കി. മികച്ച ഗാനത്തിനുള്ള പുരസ്കാരം എൽട്ടൺ ജോണിനും ടൗബിയനും കരസ്ഥമാക്കി. റോക്കറ്റ്മാനിന്റെ ഗാനമാണ് പുരസ്കാരാർഹമായി മാറിയത്. സാങ്കേതിക പുരസ്കാരങ്ങൾ 1917 ഫോർ ബേസസ് ഫെറാരി എന്നിവ നേടി. സാങ്കേതിക വിഭാഗം, ക്യാമറ, ശബ്ദമിശ്രണം എന്നീ വിഭാഗങ്ങളിൽ 1917 മികവ് തെളിയിച്ചു. ശബ്ദമിശ്രണത്തിന് മാർക്ക് ടെയ്ലറും സ്റ്റുവർട്ട് വിൽസണും പുരസ്കാരം നേടി. ഈ സിനിമയിലെ തന്നെ സാങ്കേതിക വിഭാഗത്തിൽ ഗില്ലമെ റോക്കറോൺ, ഗ്രെഗ് ബഡ്ലർ, ഡെമിനിക് ടൗഹി എന്നിവർ ഏറ്റുവാങ്ങി. ടോയ് സ്റ്റോറി 4 മികച്ച ആനിമേഷൻ സിനിമയായപ്പോൾ മികച്ച ആനിമേറ്റഡ് ഹ്രസ്വചിത്രമായി ഹെയർ ലവ് തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച അവലംബിത തിരക്കഥയ്ക്ക് ജോജോ റാബിറ്റിനാണ് പുരസ്കാരം. മികച്ച ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം ദ നെയ്ബേഴ്സ് വിൻഡോയാണ്. തായ്ക വെറ്റിറ്റിയാണ് പുരസ്കാരത്തിന് അർഹമായത്. ഹോളിവുഡ് സിനിമാ ചരിത്രം പറഞ്ഞ വൺസ് അപ്പോൺ എ ടൈം ഇൻ ഹോളിവുഡിന് മികച്ച പ്രൊഡക്ഷൻ ഡിസൈന് പുരസ്കാരം നേടി. മികച്ച വസ്ത്രാലങ്കാരം ലിറ്റിൽ വിമൻ നേടി. 1860 കാലഘട്ടം പറഞ്ഞ സിനിമയിൽ ആ കാലഘട്ടത്തെ പ്രതിനിധീകരിച്ച വസ്ത്രാലങ്കാരം നടത്തിയതിന് ജാക്കലിൻ ടുറാസനാണ് പുരസ്കാരം കിട്ടിയത്. അമേരിക്കൻ ഫാക്ടറിയാണ് മികച്ച ഫീച്ചർ ഡോക്യുമെന്ററിക്കുള്ള പുരസ്കാരം നേടിയത്. ചൈനീസ് വ്യവസായികൾക്കായി പണിയെടുക്കുന്ന അമേരിക്കൻ പണിക്കാർ, ഹൈ ക്ലാസ് ചൈനീസ് മുതലാളിമാരും വർക്കിംഗ് തൊഴിലാളികളും തമ്മിലുള്ള ആശയവിനിമയം പറയുന്ന ഡോക്യുമെന്ററിയാണ് ഇത്. മികച്ച ഡോക്യുമെന്ററി ഷോർട്ട് വിഭാഗത്തിൽ ലേണിംഗ് ടു സ്കേറ്റ് ബോർഡ് ഇൻ വാർ സോൺ ഇഫ് യു എ ഗേൾ പുരസ്കാരത്തിന് അർഹമായി. Trusted tradition of 155 years. Chemanur International Jewelers. India, UAE, Kuwait, Malaysia, USA.